എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലത്തെ എക്സ്പെരിമെന്റ് ബോട്ടാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, ഇലക്ട്രോണിക് അല്ല, അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ മുന്നിലിരിക്കണ നമ്മുടെ ഈ വെള്ളം നിറച്ചിട്ടുള്ള ടബ് നമുക്ക് ബോട്ട് ഓടിക്കാനാണ്. നമുക്കിവിടെ കുളമൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. എൻ്റെ അനിയത്തിക്ക് ഓൺലൈൻ ക്ലാസ്സും പിന്നെ കാറ്റീസ് എക്സാമൊക്കെയാണ്. അപ്പം അവള് ഇല്ല വീഡിയോയിൽ. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നോട്ട്ബുക്ക് വേണം. തീർന്ന നോട്ട്ബുക്കൊക്കെ മതി. നോട്ട്ബുക്കിൻ്റെ ചട്ടയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ നോട്ട്ബുക്കിൻ്റെ ചട്ട ഒരു ബോട്ടിൻ്റെ ഷേപ്പിൽ, ബോട്ടല്ല, നല്ലൊരു ചെറിയ ബോട്ടിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ വെട്ടിയെടുക്കാണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഷേപ്പിലാണ് നമ്മൾ എടുത്തേക്കണം. ആ ബുക്ക് കൊണ്ട് വെട്ടിയത് ഇങ്ങനെ മോൾ ഭാഗം ഒരു സ്ട്രീം ലൈൻഡായിട്ടും പിന്നെ അടിഭാഗത്ത് നമ്മൾ ഇങ്ങനത്തെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് നമ്മൾ ഇടണം. അതെന്തായാലും വേണം, അതാണ് ഈ ബോട്ട് ഓടാനുള്ളൊരു കാരണം. നമുക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് ബോട്ടിന് ഒരു ഡെക്കറേഷൻ പോലെ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബോട്ടിന് പിടുത്തുണ്ടാവില്ലേ, അതേപോലെ നമ്മൾ ഈ സൈഡിൽ മാത്രം വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ വെച്ചാൽ മതി, നമ്മൾ വെറുതെ ഒരു ഭംഗിക്ക് അവസാനം വരെ വെക്കാം, എന്നാലും നമ്മൾ ഇങ്ങനെ ചെയ്യണില്ല. അപ്പോൾ നമുക്കിനി നേരെ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് ആകെ ഒരു പ്രാവശ്യം മാത്രമേ ബോട്ട് ഓടിക്കാൻ പറ്റുള്ളൂ. ഓടിക്കാൻ പറ്റുക വെച്ചാൽ കുറച്ച് നേരം. അപ്പോൾ ഇത് വെള്ളത്തിൽ നന്നായി പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ മുങ്ങിയ ഒരു ഇതാവുമല്ലോ. സാധാ പേപ്പറോട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഇടുമ്പോഴേക്കും പെട്ടെന്ന് ഇതാവും, വെള്ളത്തിൽ അബ്സോർബായി പോവും. അതാണ് നമ്മളിങ്ങനത്തെ ചട്ടെടുത്തത്. നമുക്കിത് വെള്ളത്തിൽ കിട്ടാം. വെള്ളത്തിലിട്ട് നമ്മൾ ഇനി നമുക്കിത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സോപ്പ് ലൈനി വേണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സോപ്പും പൊടി അല്ലെങ്കിൽ സോപ്പൊക്കെ എടുത്ത് ഒരു വെള്ളത്തിൽ കലക്കിയിട്ടുള്ള സാധനമാണ്. വെള്ളത്തിൽ കലക്കി വെച്ചാൽ മതി. അപ്പോൾ അത് ഞാൻ സ്പൂണിലാണ് എടുത്തേക്കണം. ഒരു സ്പൂണിലെടുത്തിട്ട് അത് ഇതിൻ്റെ ഈ കറക്റ്റ് ട്രയാങ്കിളിൻ്റെ തീരണ ഭാഗത്തായിട്ട് ചെയ്യണം. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഈ ഭാഗം കണ്ട കറക്റ്റ് എഡ്ജിലായിട്ട് കൊടുക്കണം, വെള്ളം അത് ഒഴിക്കണം. എന്നാലാണ് വർക്കൗട്ട് ആവുള്ളൂ. അപ്പോൾ നമ്മളത് നടുക്കിലല്ല ഒരു സൈഡിൽ നിന്ന് ഇടാൻ പോവാണ്. നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. സോപ്പ് ലൈനെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. നമുക്കിപ്പോൾ കാണാൻ കഴിയും ബോട്ട് പോണത് കണ്ട. അപ്പോൾ അവിടെ നമ്മൾ ചെറിയൊരു ടബാണ്, അപ്പോൾ അതുകൊണ്ടാണ് അവിടെ എത്തിയപ്പോൾ തട്ടിയത്. നമുക്കത് ബാക്കിലേക്ക് കൊണ്ടുവരാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉണ്ടായി. അത് വെള്ളത്തിൽ ആ ഭാഗത്ത് നമ്മൾ നേരത്തെ ഒഴിച്ചത് കൊണ്ട് അവിടെ വെള്ളമൊക്കെ നന്നായി അബ്സോർബ് ആയി. അപ്പോൾ കുറച്ച് ദൂരെ അത് പോയുള്ളത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദൂരെ അത് പോയുള്ളത് കാരണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസും ഭയങ്കര സിമ്പിളായിട്ടുള്ള എക്സ്പെരിമെൻറ്റുകളാണ്. ഇപ്പോൾ കൊറോണയും ലോക്ക്ഡൗണൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാം. കുട്ടികൾക്കൊക്കെ എന്തായാലും ചെയ്യാൻ പറ്റുന്ന എക്സ്പെരിമെൻറ്റുകളാണ്. ഇനി നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കാം.